സ്റ്റുഡൻസ് ആയിട്ട് വന്നവർക്ക് എന്തെങ്കിലും എമർജൻസിയോ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ട്രെയിൻ ഇല്ലെങ്കിൽ അല്ലാതെ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഹലോ പിഡീസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടു കാണും കേട്ടോ. ഞാൻ Rt-pcr ടെസ്റ്റ് നടത്താൻ വേണ്ടി പോവാണ്, കോവിഡ് ടെസ്റ്റ്. UK-ന്ന് നമ്മൾ കേരളത്തിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ Rt-pcr ടെസ്റ്റ് നടത്തണമെന്ന് നിർബന്ധമാണ്. അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ അടുത്ത് തന്നെയാണ്. ഇപ്പം മാഞ്ചസ്റ്റർ എയർപോർട്ടിലാണ് പോയി കോവിഡ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ചെയ്യുന്നതാണ് നമ്മുടെ വാലിഡായിട്ട് എടുക്കുന്നത്. അപ്പോൾ നേരെ ഇൻട്രോയിലേക്ക് പോവാം. ഓക്കെ, വെൽക്കം ബാക്ക് ബഡീസ്. വൈവിനുണ്ട് കൂടെ. വൈവിന് ഹായ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇപ്പം വാറിംഗ്ടൺ ബാങ്കുവിലല്ലേ, വാറിംഗ്ടൺ ബാങ്കുവിലാണ് നിൽക്കുന്നത്. നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു വീഡിയോക്കകത്ത് ഞങ്ങൾ BRP കളക്ട് ചെയ്യാൻ പോയത്. അതേ സെയിം സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ 4ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിന്ന് 2ാമത്തെ പ്ലാറ്റ്ഫോമിലും കണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. നമ്മൾ ന്യൂട്ടൺ ലൈനിലാണ് ആദ്യം ചെല്ലുന്നത്. അതിനുശേഷം അവിടുന്ന് മാഞ്ചസ്റ്റർ എയർപോർട്ടിലോട്ടാണ് ഡയറക്റ്റ് പോകുന്നത്. ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ ട്രെയിൻ വരും. ഓക്കെ ബഡീസ്, അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല പച്ചിപ്പും ഊഷ്മളതയൊക്കെ ഉള്ള ഒരു സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പോഴത്തെ പച്ചിപ്പ് ഊഷ്മളതയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഉണങ്ങിയൊക്കെ നിൽക്കുകയാണ്. വിൻ്ററൊക്കെ കഴിഞ്ഞോണ്ടേ മരങ്ങളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, പച്ചിലകളൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ 2 സൈഡും ഗ്ലാസ്സാണ്, ഫൈബർ ഗ്ലാസ്സാണ്, നല്ല കട്ടിയുള്ളത്. പിന്നെ സീറ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണം. കാര്യം കോച്ച് AC കോച്ചിനകത്തൊക്കെ ഇരിക്കുന്ന ഒരു ഫീലാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടിയിൽ തന്നെ ചാർജിങ് യൂണിറ്റൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാം. ഇത് ഇലക്ട്രിക്കൽ റൺ ചെയ്യുന്ന ട്രെയിനാണ് കേട്ടോ, നോർത്ത് ഏണിൻ്റെ. ഞങ്ങൾക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം മാഞ്ചസ്റ്റർ എയർപോർട്ടിലോട്ട് പോകാൻ കേട്ടോ. എന്തായാലും അടുത്ത ട്രെയിനിൽ കയറുമ്പോൾ കൂടുതൽ ഫെസിലിറ്റീസ് ഞാൻ കാണിച്ചു തരാം. ഇത് നോർത്ത് ഏൺ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഓക്കെ, ഞാനും വൈവിനും ന്യൂട്രലി വില്ലോസിൽ എത്തിയിട്ടുണ്ട്. ന്യൂട്രലി വില്ലോസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇവിടുന്ന് വേണം മാഞ്ചസ്റ്റർ എയർപോർട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ തിരക്ക് കുറവാണ്, ഭയങ്കരമായിട്ട് തിരക്ക് കുറവാണ്. മറ്റേ ബാങ്ക് ചെന്നപ്പോഴും ഇതുപോലെ തന്നെ ആയിരുന്നു, തിരക്ക് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് കുറച്ച് പേരെങ്കിലും കാണാൻ പറ്റിയത് കേട്ടോ. നമ്മുടെ അടുത്ത ട്രെയിൻ എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ട്രെയിൻ എത്തിയിട്ടുണ്ട്, നമ്മൾ കയറുവാണ് കേട്ടോ. ഓക്കെ, ബഡീസ്. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് ടെസ്റ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. അതായത് നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ അതിന് മുമ്പ് നമുക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാം. അതായത് മാഞ്ചസ്റ്റർ എയർപോർട്ടിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് കിട്ടും. ഇല്ലെങ്കിൽ കോവിഡ് ടെസ്റ്റ് Rt-pcr ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുമ്പം അതിനകത്ത് വരുന്ന ആദ്യത്തെ വെബ് പേജ് നമുക്ക് കാണാം, കുളിൻസിൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മുടെ എയർപോർട്ടിൻ്റെയാണ്. എയർപോർട്ടിൻ്റെ അതിനകത്ത് കയറും, ബുക്ക് എ ടെസ്റ്റ് കൊടുക്കണം. അത് നമുക്ക് സ്ക്രീനിൽ കാണാം. ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം അവരൊരു റെഫറൻസ് നമ്പർ പോലെ ഒരു നമ്പർ തരും. എന്തായാലും നമ്മളവിടെ ചെല്ലുമ്പോൾ അവരെ കാണിക്കണം. കറക്റ്റായിട്ട് കാണിച്ച് കഴിയുമ്പോഴത്തേന് അവർ പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. 99 പൗണ്ടാണ് ഈ പറഞ്ഞ കോവിഡ് ടെസ്റ്റ് ബുക്ക് ചെയ്യുന്നതിന്. 99 പൗണ്ട് നിലവിൽ Rt-pcr ടെസ്റ്റിന് വരുന്നുണ്ട്. ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ദിവസം നിങ്ങൾക്ക് പോയിട്ട് ആ ഒരു പറഞ്ഞിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെല്ലാൻ ശ്രമിക്കുക. നമ്മൾ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 140 പൗണ്ട് വരെ എങ്ങാണ്ട് അവർക്ക് ചാർജ് ചെയ്യാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകുന്നതായിരിക്കും മാക്സിമം നല്ലത് കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് 1 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെല്ലുക. പല്ല് തേക്കാതിരിക്കുക 1 മണിക്കൂർ മുമ്പ്. അതായത് പല്ല് തേക്കുവാണെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള ടെസ്റ്റ് റിസൾട്ട് അല്ല വരുന്നതെന്ന് അവർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സിഗരറ്റ് ഇല്ലെങ്കിൽ മദ്യപാനം അങ്ങനെയുള്ളവർക്കൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ മുമ്പെങ്കിലും നിർത്തി വെക്കുക മാക്സിമം, അല്ലെങ്കിൽ അതിന് മുമ്പെങ്കിലും നിർത്തി വെക്കുക. അപ്പം കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളും ചെയ്യാതിരിക്കുക. പിന്നെ ബബിൾ ഗം യൂസ് ചെയ്യാതിരിക്കുക. ഗമ്മ് പോലത്തെ ഐറ്റംസ്, മുട്ടായികൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക.
Nothing on there. Okay. So, 10 seconds in the mouth. Okay. 5 seconds in one nostril. Okay. If it's uncomfortable at any point, raise your hand. I will start. Okay. Good to go? Yeah. Okay. Open your mouth wide, please. Open 1 second. Set. Open wide. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay. Good. Left nostril. 1, 2, 3, 4, 5. Thank you, sir. Finished. It's all done. കോവിഡ് RT-pcr ടെസ്റ്റൊക്കെ നടത്തി ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എന്തിനാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യ കാര്യം കൊണ്ട് നാട്ടിൽ പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് RT-pcr ടെസ്റ്റ് നടത്തിയത്. അപ്പോൾ അവിടെ അകത്ത് ഷൂട്ട് ചെയ്യാനുള്ള, അതായത് ഫുള്ളായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയത്തില്ല. കാരണം എയർപോർട്ടിൻ്റെ ഏരിയ ഒക്കെ വരുന്നുണ്ട്, നമുക്ക് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് എയർപോർട്ട് ഏരിയ വിട്ടിട്ട് ടെസ്റ്റിംഗ് ഏരിയ നമ്മളവിടെ പെർമിഷൻ മേടിച്ചിട്ടാണ് ചെയ്തത്. അതിനകത്ത് 2-3 സ്ഥലങ്ങളുണ്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഒരു സ്ഥലത്താണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഏതാണെന്ന് മെൻഷൻ ചെയ്യുന്നില്ല, അത് അവരുടെ പ്രൈവസി കാര്യം ഉള്ളതുകൊണ്ട് നമുക്ക് മെൻഷൻ ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ അവർ മാക്സിമം പറഞ്ഞു ഇതുപോലെ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നാട്ടിലോട്ട് പോകുന്നവർക്ക് എന്തായാലും മാഞ്ചസ്റ്ററിൽ ചെല്ലുമ്പോൾ ഇതുപോലെ തന്നെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് ഈ ടെസ്റ്റ് നടത്തിയിട്ട് പോകാവുന്നതാണ്. 48 മണിക്കൂറിനുള്ളിൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരും, മാക്സിമം പോയി കഴിഞ്ഞാൽ. അപ്പം മാക്സിമം ആണ് കേട്ടോ 48 മണിക്കൂർ. 24 മണിക്കൂറാണ് കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ ടെസ്റ്റിൻ്റെ റിസൾട്ട്. ഒത്തിരിയും പേര് വന്നിങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് വെളിയിലോട്ട്. അതുകൊണ്ട് ടെസ്റ്റിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി വാക്സിനേറ്റഡ് ആയവർക്ക് 2 പ്രാവശ്യം ഡോസ് കിട്ടിയവർക്ക് തന്നെ പിന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞ് അറിവ് കേട്ടോ. അപ്പം വാക്സിനേറ്റ് ചെയ്തവർക്ക് ഈ സംഭവമുണ്ട്. ഡിജിറ്റലി വാക്സിനേറ്റഡ് ആണെങ്കിൽ ഡിജിറ്റലി അവർ പാസ്പോർട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത സംഭവം വാക്സിനേറ്റഡ് ആണെന്നുള്ളത്. അതായത് വേറെ കൺട്രീസിൽ കയറുമ്പോൾ അറിയാൻ പറ്റും ഇവർ വാക്സിനേറ്റഡ് ആണല്ലോ ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. പലരും ചോദിക്കുന്നുണ്ട് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് വരാൻ പറ്റുന്നത് എന്നുള്ളത്. കാരണം ഞാൻ ഹീത്രോയിലായിരുന്നു ആദ്യം വന്ന് ഇറങ്ങിയത്. അവിടുന്ന് ബസ് വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇവിടെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നവർക്ക് ഏറ്റവും എളുപ്പമെന്ന് പറയാം, അതായത് നിങ്ങൾ മാഞ്ചസ്റ്റർ ഏരിയ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സിറ്റീസിലാണ് വരുന്നതെങ്കിൽ, ലീഡ്സ് പോലുള്ള സിറ്റീസിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയാം മാഞ്ചസ്റ്റർ എയർപോർട്ട് വരിക. നേരെ ട്രെയിൻ വഴി, അതായത് അവിടുന്ന് നമുക്ക് ലഗേജ് സാധനങ്ങളെല്ലാം ട്രോളിക്കകത്താക്കിയിട്ട് ട്രെയിന് സ്റ്റേഷൻ തൊട്ടടുത്തുണ്ട്. ആ സ്റ്റേഷൻ്റെ അവിടെ വരെ നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. അതായത് ഈ സാധനം പെട്ടി ഉണ്ടെങ്കിൽ പെട്ടി ട്രോളിയിലാക്കിയിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വന്ന് ഇറങ്ങുമ്പോൾ ട്രോളി അവിടെ കൊണ്ടുവച്ചാൽ മതി. അതാണ് ഏറ്റവും സിമ്പിൾ കേട്ടോ. ട്രെയിന് എത്ര സമയത്തിനാണുള്ളതെന്ന് നാട്ടിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് വരിക. കാരണം ഷെഡ്യൂൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പം കറക്റ്റ് സമയത്തിനായിരിക്കും പോകുന്നത്, അത് പറയാൻ പറ്റത്തില്ല ട്രെയിൻ ആയതുകൊണ്ട്. അതുകൊണ്ട് മാക്സിമം അതൊക്കെ നോക്കിയിട്ട് വരിക കേട്ടോ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നിറങ്ങുന്നവർ. ഇപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സീ യു ടിൽ നെക്സ്റ്റ് ടൈം, ടേക്ക് കെയർ, ബൈ. കർമ്മ ഈസ് ഇൻഫിനിറ്റി. ഓക്കെ ബഡീസ്, അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ട്രെയിൻ ഇല്ലെങ്കിൽ അല്ലാതെ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ട്രോളി കിട്ടും മേളിൽ. ട്രോളി വെച്ചുകൊണ്ട് നമുക്ക് ഇവിടെ താഴെ ലിഫ്റ്റ് വഴി, അതായത് ഇവിടെ ഒരു ലിഫ്റ്റ് കാണാം. ഈ ലിഫ്റ്റ് വഴി താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മളിവിടെ വന്നിട്ട് ട്രെയിനിനകത്ത് കയറാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഡെഡ് എൻഡ് ഇവിടുത്തെ. ഇവിടെ ട്രെയിനുകൾക്കെല്ലാം ബാക്ക് എഞ്ചിനൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എപ്പോൾ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം ഏത് സൈഡിൽ നിന്നും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റി. അതുകൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പേടിക്കണ്ട. മാഞ്ചസ്റ്റർ പിക്കറ്റിലി എത്തി. പിക്കറ്റിലി സ്റ്റേഷനാണിത്. ഇനി അടുത്ത സ്റ്റേഷൻ എയർപോർട്ടായിരിക്കും അല്ലേ? അപ്പോൾ അടുത്ത സ്റ്റേഷൻ എയർപോർട്ടാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.